വടക്കൻ ജില്ലകളിൽ ഇന്നും മഴ തുടരുമെന്നതാണ് മുന്നറിയിപ്പ്. ഇടുക്കി, മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. കോഴിക്കോട് മൂഴിക്കലിൽ അതിനിടയിൽ മണ്ണിടിച്ചിലുണ്ടായി. കോറോലത്ത് മീത്തൽ സാബിറയുടെ വീട് തകർന്നു. കോഴിക്കോട്ട് നിന്ന് കെ മധു ആണ് വിവരങ്ങളുമായി. മധു ഇപ്പോൾ എവിടെയാണുള്ളത്? അവിടുത്തെ കാലാവസ്ഥ എന്താണ്? ഞാനിപ്പോൾ കോഴിക്കോട് നഗരത്തിൽ തന്നെയാണുള്ളത് രതീഷ്. മഴയുണ്ട്, മഴ തോർന്നിട്ടില്ല. മഴ നല്ല രീതിയിൽ തന്നെ രാത്രിയും പെയ്തിരുന്നു, രാവിലെയും പലയിടത്തും ശക്തമായി തന്നെ മഴ പെയ്യുന്നുണ്ട്. രതീഷ് പറഞ്ഞ പോലെ തന്നെ സാബിറയുടെ വീട്ടിലേക്ക് ഒരു മണ്ണിടിച്ചിലാണ് ഉണ്ടായത്. വീടിൻ്റെ അടുക്കള പൂർണ്ണമായി തകർന്നു. വീട് ഏറെക്കുറെ ഭാഗികമായി തകർന്ന അവസ്ഥയിലാണ്. മൂഴിക്കൽ മേഖലയിൽ ഒരുപാട് പ്രദേശത്ത് വെള്ളം കയറിയിട്ടുണ്ട്. കാരണം കുറ്റ്യാടി ഡാം തുറന്നതിൻ്റെ ഭാഗമായിട്ട് വെള്ളം കയറാറുള്ള മേഖല തന്നെയാണ്. അവിടെ ചില കുടുംബങ്ങളെ മാറ്റിപ്പാർപ്പിച്ചിട്ടുമുണ്ട്. കോഴിക്കോട് മലയോര മേഖലയിലും മഴ ശക്തമാണ്. മുക്കം, പേരാമ്പ്ര, കുറ്റ്യാടി, ആ മേഖലകളിലെല്ലാം മഴ ശക്തമാണ്. ഇന്നലെ പറഞ്ഞതുപോലെ തന്നെ വലിയ നാശനഷ്ടമാണ് ഉണ്ടായിട്ടുള്ളത്. പല പഞ്ചായത്തുകളിലും കൃഷി പൂർണ്ണമായും വെള്ളത്തിനടിയിലായി കിടക്കുന്ന അവസ്ഥയുണ്ട്. മറ്റ് ജില്ലകളിലേക്ക് പോവുകയാണെങ്കിൽ മലപ്പുറത്തും വയനാട്ടിലും മഴ കുറഞ്ഞിട്ടുണ്ട്. പക്ഷേ മഴ മാറി എന്ന് പറയാനായിട്ടുള്ള അവസ്ഥയില്ല. കനത്ത മഴ തന്നെ പലപ്പോഴും പലയിടങ്ങളിലായി പെയ്ത് തീരുന്ന അവസ്ഥയാണുള്ളത്. കണ്ണൂരിലും കാസർഗോട്ടും സമാനമായ സാഹചര്യമാണ്. മഴ തുടരും എന്ന് തന്നെയാണ് കാലാവസ്ഥാ വിദഗ്ധർ പറയുന്നത്. ആ സാഹചര്യത്തിൽ എത്രത്തോളം എന്നുള്ളത് ഇനി കണ്ടറിയേണ്ടിയിരിക്കുന്നു. പുഴകളിൽ ജലനിരപ്പ് കുറഞ്ഞു എന്നുള്ളത് ഒരു ശ്രദ്ധേയമായ കാര്യമാണ്. കാരണം അത് കുറേ കാച്ച്മെൻ്റ് ഏരിയയിൽ ഈ വൃഷ്ടി പ്രദേശങ്ങളിലെല്ലാം മഴ കുറഞ്ഞു. അത് മഴ കുറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് പുഴയിലേക്കുള്ള നീരൊഴുക്ക് കുറഞ്ഞു ഇരിക്കുന്നു. കരകവിഞ്ഞൊഴുകിയിരുന്ന പുഴകളിൽ ജലനിരപ്പ് തെല്ല് താഴ്ന്നു എന്നുള്ളത് ഒരു ആശ്വാസമാണ്. പക്ഷേ മഴ ഇപ്പോഴും തുടരുകയാണ്. കനത്ത മഴ തന്നെയാണ് ആവർത്തിച്ച് പെയ്തുകൊണ്ടിരിക്കുകയാണ്. രതീഷ്.